താങ്ക് യു. കാൻഡില ഫിസിക്സ് അക്കാഡമി ഇവിടെല്ലാം ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് LPSA UPSA HSA ഓൺലൈൻ കോച്ചിങ് ജോയിൻ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്ന കേരള റിനൈസൻസ് കേരള പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വീഡിയോ ക്ലാസ്സുകളാണ്. ആർക്കെങ്കിലും ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ +91 79 94 97 14 19 എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. കോഴ്സ് ഫീസ് എന്ന് പറയുന്നത് 10K rupees ആയിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിയമസഭാ പരിഷ്കാരം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അതുമായി ബന്ധപ്പെട്ട 6 പോയിന്റുകളാണ് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ പോയിന്റ്സ് നോക്കാം. ഒന്നാമത്തെ പോയിന്റ് നോക്കുക, തിരുവിതാംകൂർ സർക്കാർ നിയമസഭ പരിഷ്കരിച്ചുകൊണ്ട് 1922 ഒരു രാജകീയ വിളംബരം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പൊ വർഷം ഓർത്തിരിക്കാം. തുടർന്ന് ലെജിസ്ലേറ്റീവ് കൌൺസിലെ അംഗസംഖ്യ 25 കുറഞ്ഞ് 15 ആക്കി ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയുടെ നേതൃത്വത്തില് ഇതിനെതിരെ പ്രക്ഷോഭം നടന്നു. നാലാമത്തെ പോയിന്റ്, തുടർന്ന് അംഗസംഖ്യ ഈ പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ട് അംഗസംഖ്യ 25 നിന്നും 50 ആയി ഉയർത്തി. കൂടാതെ വോട്ടവകാശം 25 രൂപ വാർഷിക നികുതി നൽകുന്നവർക്ക് മാത്രമെന്നുള്ളത് മാറ്റി 5 രൂപയാക്കി കുറച്ചു. കൂടാതെ സ്ത്രീകൾക്കും ഇവിടെ എന്ത് ലഭിച്ചു? വോട്ടവകാശം ലഭിച്ചു. അപ്പൊ ഇതാണെന്ത് നിയമസഭാ പരിഷ്കാരം എന്നുള്ളത് കൊണ്ട് നടന്നിട്ടുള്ള ഒരു സമരം. അപ്പൊ എന്തൊക്കെയാണ്? തിരുവിതാംകൂറിലെ സർക്കാർ നിയമസഭ പരിഷ്കരിച്ചുകൊണ്ട് 1922 രാജകീയ വിളംബരം പുറപ്പെടുപ്പിക്കുകയും തുടർന്ന് ലെജിസ്ലേറ്റീവ് കൌൺസിലെ അംഗസംഖ്യ 25 നിന്ന് 15 മാറ്റുകയും ചെയ്തു. ഇതിനെതിരെ ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയുടെ നേതൃത്വത്തിൽ ഒരു പ്രക്ഷോഭം ഉണ്ടാവുകയും തുടർന്ന് അംഗസംഖ്യ 25 നിന്ന് 50 ആയി മാറ്റുകയും വോട്ടവകാശം 25 രൂപ വാർഷിക നികുതി നൽകുന്നവർക്ക് മാത്രമെന്നുള്ളത് മാറ്റി 5 രൂപയാക്കി കുറച്ചു. സ്ത്രീകൾക്കും വോട്ടവകാശം ഇവിടെ ലഭിച്ചു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സമരമാണ് വിദ്യാർത്ഥി മർദ്ദനം എന്ന് പറയുന്നത്. ഇത് നടന്നിട്ടുള്ളത് വർഷം 1922 തന്നെയാണ്. അതായത് ദിവാൻ രാഘവ നായരുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന വരവ് കൂട്ടാനായി ഫീസ് വർദ്ധിപ്പിച്ചതിനെതിരെ തുടർന്ന് ഉണ്ടായ സമരമാണിത് വിദ്യാർത്ഥി സമരം. കേരളത്തിൽ ആദ്യമായി വിദ്യാർത്ഥി സമരത്തിന് നേരെ സർക്കാർ മർദ്ദനമുറകൾ ഉപയോഗിച്ചിട്ടുള്ളത് ഈ വിദ്യാർത്ഥി സമരത്തിലാണ് എന്നുള്ളതും പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ദെൻ പത്രപാരായണ നിയമം, 1926 മെയ് 22 തിരുവിതാംകൂർ വർത്തമാന പത്ര നിയമം 5 റെഗുലേഷൻ പാസാക്കി. PK നാരായണപിള്ള, A ബാലകൃഷ്ണപിള്ള, A നാരായണപിള്ള, AK പിള്ള എന്നിവരെ എന്ത് ചെയ്തു? ഒരു പ്രതിഷേധ കമ്മിറ്റി ഇതിനുവേണ്ടി രൂപീകരിച്ചു എന്നുള്ളതുമാണ് അറിഞ്ഞിരിക്കേണ്ടത്. അടുത്ത് നോക്കുക, മദ്യവർജന പ്രക്ഷോഭം. വർഷം 1920 ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനത്തില് മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് ഉപദേശം നൽകുകയും തുടർന്ന് TK മാധവന്റെ നേതൃത്വത്തിൽ തിരുവിതാംകൂറില് മദ്യവർജന പ്രക്ഷോഭം നടക്കുകയും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതാണ് മദ്യവർജനം എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ്. ഇനി അടുത്തതാണ് മരുമക്കത്തായം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം. വർഷം 1925 ഇതുണ്ടായിട്ടുള്ളത്. തിരുവിതാംകൂറിലെ 2nd നായർ ആക്ട് സ്വത്തിനെ ആളോഹരി വ്യവസ്ഥ, മാതൃന്മാർക്കും മരുമക്കൾക്കും സ്വത്തിലുണ്ടായിരുന്ന അവകാശം തുടങ്ങിയവ ഇല്ലാതാക്കി. കൂടാതെ ബഹുഭാര്യത്വവും അവസാനിപ്പിച്ചു. മൂന്നാമത്തെ പോയിന്റ് നോക്കുക, ഇതേ നിയമങ്ങൾ ഉൾക്കൊള്ളുന്ന ഈഴവ ആക്ടും 1925 നിലവിൽ വന്നു എന്നുള്ളതും മനസ്സിലാക്കാം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മരുമക്കത്തായം, മദ്യ വർജനം, അതുപോലെ തന്നെ നിയമസഭാ പരിഷ്കാരം, വിദ്യാർത്ഥി മർദ്ദനം, പത്രപാരായണ നിയമം തുടങ്ങിയിട്ടുള്ള 5 പ്രധാനപ്പെട്ട പ്രക്ഷോഭങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യാം.